Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അമ്മായി ചിക്കൻ ആണ്. അമ്മായി ചിക്കൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കിലോത്തോളം തൂക്കമുണ്ട് അതിന്. അത് നമുക്ക് ആദ്യം ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടി ആദ്യം ഇതൊന്ന് വരഞ്ഞു കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗവും നമുക്കിതൊന്ന് വരഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് 2.5 സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. എല്ലാ സൈഡിലും നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഞാനതിവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ്റെ 2 സൈഡും കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാനത് പാനിൽ നിന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ പൊരിച്ച ഓയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയും പേസ്റ്റ് 3 സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിത് ചിക്കൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫില്ലിങ് ചിക്കൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് മസാല എടുത്ത് ചിക്കൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു പുഴുങ്ങിയ മുട്ട വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും കൂടി നെയ്യിൽ വറുത്തെടുത്തതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മസാല കൂടി അതിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ
ചിക്കൻ എല്ലാം നന്നായിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫേസ് ഒന്ന് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ കണ്ണ് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്രാമ്പു എടുത്ത് കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ വായ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ ക്യാരറ്റിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ അവിടെ ഞാൻ ഇരുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫേസ് അതിലേക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അമ്മായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാനതിന് ഒരു ഷാളൊക്കെ എടുത്ത് നമ്മുടെ അമ്മായി ആക്കി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മായി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അമ്മായി ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ അറിയിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.